നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2023 ഒക്ടോബർ 7 ആസാബത്ത് ആചരണ രാത്രി ഇസ്രായേലിലേക്ക് ബലൂണിൽ പറന്നിറങ്ങി ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി പൗരന്മാരെ കൊന്നോ അതോ അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നത് ഇനിയും വ്യക്തമല്ല. ഹമാസ് തട്ടിയെടുത്ത ഇസ്രായേലി പെൺകുട്ടികളെ ഹമാസ് ലൈംഗിക ചൂഷണത്തിനിരയാക്കിയതിനു ശേഷം കൊന്നുകളഞ്ഞു എന്ന ആശങ്കയും അമർഷവുമാണ് ഇസ്രായേലിനുള്ളത്. ഹമാസ് ആ രാത്രി കൊന്നൊടുക്കിയ 1000 ഇസ്രായേലി പൗരന്മാരുടെ ജീവന് വിലയായി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യം ഇതിനോടകം 40,000 പാലസ്തീനികളെ കൊല ചെയ്തു കഴിഞ്ഞു. ഇസ്രായേലികളും വിദേശികളും ഉൾപ്പെടെ 251 പേരെയാണ് ഹമാസുകൾ അന്ന് രാത്രി ബന്ദിയാക്കിയത്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബന്ദികളെ എവിടെയാണ് ഹമാസ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇസ്രായേൽ സൈന്യത്തിനോ രഹസ്യാന്വേഷണ ഏജൻസിയായി മൊസാദിനോ കണ്ടെത്താൻ കഴിയാത്ത ഒട്ടേറെ ഒളിയിടങ്ങൾ ഇപ്പോഴും ഗാസയിൽ അനേകമുണ്ടെന്ന് വ്യക്തമാണ്. ഇതിനോടകം കണ്ടെത്തിയ തുരങ്കങ്ങൾ പലതും മഞ്ഞുമലയുടെ അറ്റം മാത്രമായിരിക്കാം എന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് രക്ഷ നേടാൻ കവചമായി ഹമാസ് തലവൻ യഹിയ സിൻവർ ബന്ദികളെ ഉപയോഗിച്ചിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ മരണം വരെ പ്രചരിച്ചിരുന്നത്. സിൻവർ തുരങ്കങ്ങളിൽ തന്നെയാണ് ഒളിച്ചിരുന്നതെന്നും പ്രചരിച്ചിരുന്നു. എന്നാൽ ധാരണകളിൽ നിന്ന് വിരുദ്ധമായി സിൻവറെ ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു കെട്ടിടത്തിൽ കണ്ടതും ചുറ്റും സുരക്ഷാ സേനയോ കവചിതമായി ബന്ദികളോ ഇല്ലാതിരുന്നതും ഇസ്രായേൽ സേനയെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കത്തിൽ ഉണ്ടെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. തുരങ്കത്തിൽ ഒളിച്ചു കഴിയുന്ന 5,000+ ഹമാസ് തീവ്രവാദികളെ വിശപ്പുക അടിച്ചോ വെള്ളം നിറച്ചോ വധിക്കാൻ ഇസ്രായേൽ പദ്ധതി ഇട്ടുവെന്നുവെങ്കിലും ഇസ്രായേലി ബന്ദികളും ഈ തുരങ്കത്തിൽ അടിമകളെ പോലെ കഴിയുന്നുണ്ടെന്ന വിശ്വാസത്തിലാണ് ഇസ്രായേൽ ആ ശ്രമത്തിന് തയ്യാറാവാതിരുന്നത്. ഹമാസ് ബന്ദികളാക്കിയ 6 മൃതദേഹം കണ്ടെത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന മുൻപ് വ്യക്തമാക്കിയിരുന്നു. റാഫേൽ അണ്ടർഗ്രൗണ്ട് തുരങ്കത്തിൽ നിന്നാണ് മൃതദേഹങ്ങൾ ഇസ്രായേൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ടവരിൽ 2 സ്ത്രീകളും ഉണ്ടായിരുന്നു. ഏകദേശം 100 പേരെ ഇപ്പോഴും ഹമാസ് ബന്ദികളാക്കി വെച്ചിട്ടുണ്ടെന്നും ഇവരിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നും ഇസ്രായേൽ സൈന്യം ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഹമാസിനെ ഹിസ്ബുള്ളയെയും ഉന്മൂലനം ചെയ്യാതെ പിന്നോട്ടില്ലെന്ന് നെതന്യാഹു ആവർത്തിക്കുമ്പോഴും ലബനനിൽ വെടിനിർത്തലേക്ക് നീങ്ങുകയാണെന്ന് ഇസ്രായേൽ സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തല ശുപാർശകളോട് അനുകൂല നിലപാടാണ് ഹിസ്ബുള്ള സ്വീകരിച്ചതെന്ന് ലബനോൺ സർക്കാർ വ്യക്തമാക്കി. ലബനോണിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറാനും ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ 2006 UN രക്ഷാസമിതി പ്രമേയത്തിനനുസരിച്ചുള്ള സമാധാന സേനയുടെ കാവൽ തുടരാനുമാണ് US നിർദ്ദേശം. എന്നാൽ സുരക്ഷാ പ്രശ്നമുണ്ടായ ലബനനിൽ എവിടെയും കടന്ന് ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രായേൽ കരാറിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഹമാസുമായുള്ള പോരാട്ടം തുടരുമെന്നും നെതന്യാഹു ഇന്നലെയും ആവർത്തിച്ചിട്ടുണ്ട്. ലബനോണിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി 60 വെടിനിർത്തൽ കരാറിനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത്. അമേരിക്കയും ഫ്രാൻസുമാണ് കരാറിന് മേൽനോട്ടം വഹിക്കുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള 2 ഇസ്രായേൽ സൈന്യം ലബനനിൽ നിന്ന് പിന്മാറണമെന്നും ഹിസ്ബുള്ള ഇസ്രായേലെതിരായ സായുധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും കരാറിലെ വ്യവസ്ഥകളിൽ പറയുന്നു. ലബനീസ് പൗരന്മാർക്ക് സുരക്ഷിതമായി അവരുടെ ഗ്രാമങ്ങളിൽ മടങ്ങിയെത്താൻ അവസരം ഒരുക്കണമെന്ന് കരാറിലുണ്ട്. സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെയും കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള 160 മിസൈലുകൾ ഇസ്രായേലിലെ നേർക്ക് തൊടുത്തുവിട്ടിരുന്നു. തലസ്ഥാനമായ ടെലാവീവ്, തെക്കൻ ഇസ്രായേലിലെ അഷ്ദോദ് നാവിക താവളം എന്നിവിടങ്ങളാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ഉയർന്ന പ്രഹരശേഷിയുള്ള ഡ്രോണുകളും തൊടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. 11 പേർക്ക് പരിക്കേറ്റെന്നും ഒരാളുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. ഇതുവരെ 3,000 പേരാണ് ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 589 സ്ത്രീകളും 185 കുട്ടികളുമുണ്ട്. 13,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ലബനോണിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത്.